2023-24 കാലഘട്ടത്തിലെ സാംസങ്ങിന്റെ ഏറ്റവും കൂടുതൽ സെയിൽ നടന്നിട്ടുള്ള ഫോൺ, ടോപ്പ് സെല്ലിംഗ് സ്മാർട്ട് ഫോൺ സീരീസ് എന്ന് പറഞ്ഞാൽ അത് എ സീരീസ് ഫോണുകളാണ്. അതിന്റെ കാരണം അത് ഈസിലി എല്ലാ നിയർ ബൈ ഷോപ്പുകളിലും അവൈലബിൾ ആണ് എന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ അതിൽ സാംസങ്ങിന്റെ 1 UI എക്സ്പീരിയൻസ് ഉണ്ട്, എല്ലാതരം സെക്യൂരിറ്റി ഫീച്ചറുകളും, സാംസങ് വാലറ്റ്, സെക്യൂർ ഫോൾഡർ, നോക്സ് വോൾട്ട്, എല്ലാതരം സംഗതികളും അതിനകത്ത് വരുന്നുണ്ട്. സോ ഒരു എ സീരീസ് ഫോണൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ ഈ ടോപ്പ് സെല്ലിംഗ് സീരീസിലെ അടുത്ത ജനറേഷൻ A15 ശേഷമുള്ള A16 5G എന്ന് പറയുന്ന ഗാലക്സി A16 5G എന്ന് പറയുന്ന ഫോൺ നമ്മുടെ കയ്യിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് ഇതിന്റെ ഒരു ക്വിക്ക് അൺബോക്സിംഗ് ആണ്. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് മുകളിൽ തന്നെ ഒരു ബോക്സിൽ ഡോക്യുമെന്റേഷൻ, സിം ടൂള്, അതേപോലെ ചാർജിംഗ് കേബിൾ, ഇത്രയും കാര്യങ്ങളാണ്. ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് അങ്ങോട്ട് മാറ്റി വെച്ചാൽ പിന്നെ ഫോൺ മാത്രമേ ബാക്കിയുള്ളൂ. ഫോണിന്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. സോ ഈ കാണുന്നതാണ് ഗാലക്സി A16 5G. ഈ ഫോണിന്റെ 2 കളറാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, രണ്ടും നിങ്ങൾക്ക് ഇവിടെ കാണാം. സോ ഗാലക്സി A16 5G. ഇനി ഇതിന്റെ കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് വിശദമായിട്ട് പറയാം. ഒന്നാമത്തെ കാര്യം ഇതിന്റെ ഡിസൈൻ തന്നെയാണ്. നല്ല പ്രീമിയം ഫിനിഷ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം എല്ലാ സൈഡിലും നോക്കിയാൽ നല്ല പ്രീമിയം ഫിനിഷ് ആണ്. വളരെ സ്ലിമ്മർ ആയിട്ടുള്ള ഡിസൈനാണ്. 7.9 mm തിക്നെസ്സേ വരുന്നുള്ളൂ. ഗ്ലോസി ഫിനിഷും കാര്യങ്ങളൊക്കെയാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ കീ ഐലൻഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം, കീകൾ ഇരിക്കുന്ന ഭാഗം മാത്രം ഒന്ന് ഉയർന്നാണ് നിൽക്കുന്നത്. കീ ഐലൻഡ് എന്നാണ് സാംസങ് അതിനെ വിളിക്കുന്നത്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. ഡുവൽ സിമ്മാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഹൈബ്രിഡ് സിം സ്ലോട്ടാണ്. 2 സിം അല്ലെങ്കിൽ ഒരു സിമ്മും മെമ്മറി കാർഡ് എന്ന രീതിയിൽ ഉപയോഗിക്കാം. ഫ്രണ്ടിലെ ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇൻഫിനിറ്റി യു ഡിസ്പ്ലേ ആണ് വരുന്നത്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓവറോൾ ഡിസൈൻ എന്ന് പറയുന്നത്. അത്യാവശ്യം പ്രീമിയം ഡിസൈൻ എന്ന് തന്നെ പറയാം. ഇതിന്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് 6.7 ഇഞ്ച് വരുന്ന ഫുൾ HD പ്ലസ് സാംസങ്ങിന്റെ സൂപ്പർ AMOLED ഡിസ്പ്ലേ ആണ് വരുന്നത്. സ്ലിമ്മറായ ബെസൽസ് ഒക്കെയാണ്. A15 അപേക്ഷിച്ചാണോ ഞാൻ പറയുന്നത് എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന്. ആ ഫോണിനെ അപേക്ഷിച്ച് ഇതിലേക്ക് വരുമ്പോൾ കുറെ കൂടി സ്ലിമ്മറായ ബെസൽസ് ആണുള്ളത്. 90 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഇതിൽ കൊടുത്തിട്ടുള്ള സാംസങ് 800 നിറ്റ്സിന്റെ ബ്രൈറ്റ്നസ് ആണ് വരുന്നത്. സോ ഒരു ശരാശരി നിലവാരത്തിലുള്ള നല്ല ക്വാളിറ്റി ഡിസ്പ്ലേ ആണ് വരുന്നത്. അത്യാവശ്യം ശരാശരി നിലവാരത്തിലുള്ള വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇഷ്യൂസ് ഇല്ല. സോ അപ്പോൾ ഡിസ്പ്ലേയുടെ കാര്യം ഒരു ഐഡിയ കിട്ടിയല്ലോ. ഇനി ഇതിന്റെ പെർഫോമൻസ് നോക്കിയാൽ MediaTekന്റെ Dimensity 6300 എന്ന് പറയുന്ന പ്രോസറാണ് വരുന്നത്. സ്മൂത്ത് ആയിട്ടുള്ള പെർഫോമൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. അത്യാവശ്യം ചെറുകിട ഗെയിമുകൾ ഞാൻ Asphalt 8 ഒക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കളിച്ച് നോക്കുന്നുണ്ട്. അത്യാവശ്യം കളിക്കാനൊക്കെ പറ്റുന്നുണ്ട്. എങ്കിലും ഗെയിം കളിക്കാൻ വേണ്ടി ഈ ഫോൺ ഈ ഒരു പ്രൈസിൽ ആരും എടുക്കില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. അത്യാവശ്യം സാധാരണ യൂസിന് വേണ്ടുന്ന ഡീസൻ്റ് ആയ പെർഫോമൻസ് നമുക്ക് ഈ ഒരു ഫോൺ തരുന്നുണ്ട്. സോ മൊത്തത്തിൽ പെർഫോമൻസ് അത്യാവശ്യം ഡീസൻ്റ് ആയ ഒരു പെർഫോമൻസ്, ഒരു സാധാരണ യൂസിന് പറ്റിയ നല്ല പെർഫോമൻസ്, സ്മൂത്ത് ആയ പെർഫോമൻസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ക്യാമറയിലേക്ക് വന്നു കഴിഞ്ഞാൽ 50 മെഗാപിക്സലിന്റെ മെയിൻ ക്യാമറ ഇമേജുകളാണ് ഈ കാണുന്നത്. 50 മെഗാപിക്സലിന്റെ ആണത്. 5 മെഗാപിക്സലിന്റെയാണ് വൈഡ് ആംഗിൾ ക്യാമറ വരുന്നത്. അതിന്റെ സാമ്പിളാണ് ഈ കാണുന്നത്. പിന്നെ 2 മെഗാപിക്സലിന്റെ മാക്രോ സെൻസറും വരുന്നുണ്ട്. 13 മെഗാപിക്സലിന്റെ ഫ്രണ്ട് ക്യാമറയുടെ ഇമേജുകളാണ് ഈ കാണുന്നത്. സോ എങ്ങനെയുണ്ട് ഫോട്ടോസ് ഒന്ന് നിങ്ങൾ നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ചൂസ് ചെയ്യുക. ഇതിന്റെ വീഡിയോ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാം. ഫുൾ HD വീഡിയോ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കുക. അതിന്റെ ക്വാളിറ്റി ഈ രീതിയിലാണ് മെയിൻ ക്യാമറ നമുക്ക് തരുന്നത്. പിന്നെ ഇതിൽ 5000 mAh ബാറ്ററിയാണ് വരുന്നത്. 25 വാട്ടിന്റെ ചാർജിംഗ് ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. ചാർജർ നിങ്ങൾ സെപ്പറേറ്റ് വാങ്ങിക്കണം. പിന്നെ ഇതിൽ IP54 വാട്ടർ റേറ്റിംഗും വരുന്നുണ്ട്. ഇനി സാംസങ്ങിന്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അവരുടെ UI, അതിലുള്ള ഒട്ടനവധി ഫീച്ചറുകളുമാണ്. Android 14 ഈ ഫോൺ വരുന്നത്. 6 ഇയറിന്റെ OS അപ്ഡേറ്റും 6 ഇയറിന്റെ സെക്യൂരിറ്റി അപ്ഡേറ്റും കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്. ഗാലക്സി A15 അത് 4 ഇയറിന്റെ അപ്ഡേറ്റും 5 ഇയറിന്റെ സെക്യൂരിറ്റി അപ്ഡേറ്റ് ആയിരുന്നു. ഇപ്പൊ അപ്ഡേറ്റഡ് ആണ്. 6+6 വരുന്നുണ്ട് നമുക്ക്. സോ ഇതിൽ ഇനി വരുന്ന ഫീച്ചറുകൾ എല്ലാതരം ഫീച്ചർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മെയിൻ ആയിട്ട് സാംസങ് വാലറ്റ് ഇതിനകത്ത് വരുന്നുണ്ട്. NFC ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ബാങ്ക് കാർഡുകളും മറ്റും ഒക്കെ ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. ടാപ്പ് ആൻഡ് പേയിലൂടെ നമുക്ക് ഈസി ആയിട്ട് കോൺടാക്ട്ലെസ് പേയ്മെന്റുകൾ നടത്താൻ സാധിക്കും. അത് മാത്രമല്ല നമ്മുടെ IDs കാര്യങ്ങളൊക്കെ ഇതിലേക്ക് വെക്കാൻ പറ്റും. ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ബുക്ക് ചെയ്യുമ്പോൾ ടിക്കറ്റുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. എല്ലാം ഇതിൽ നിന്ന് തന്നെ സാംസങ് വാലറ്റിൽ നിന്ന് തന്നെ യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ മാത്രമല്ല ചെറിയൊരു ഓഫറും കൂടിയുണ്ട്. സാംസങ് ഗാലക്സി A16ന്റെ സാംസങ് വാലറ്റിലൂടെ നിങ്ങൾ പേയ്മെന്റുകൾ നടത്തുമ്പോൾ നിങ്ങൾക്ക് 500 രൂപയുടെ വൗച്ചർ കിട്ടുമെന്ന് പറയുന്നുണ്ട്. സോ ഇത് എടുക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വൗച്ചർ കൂടി കൈക്കലാക്കാൻ നോക്കിക്കോളൂ. സാംസങ് വാലറ്റ് യൂസ് ചെയ്താൽ മതി പേയ്മെന്റുകൾക്ക്. പിന്നെ സാംസങ് വാലറ്റ് കൂടാതെ കോളൊക്കെ ചെയ്യുമ്പോൾ വോയിസ് ക്ലിയർ ആക്കാൻ, നോയ്സ് ഒക്കെ കട്ട് ചെയ്ത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് വോയിസ് ഫോക്കസ് എന്ന ഫീച്ചർ ഉണ്ട്. കോൾ ചെയ്യുമ്പോൾ ഇവിടെ നമുക്കത് എനേബിൾ ചെയ്യാം. ക്ലിയർ ആയിട്ടുള്ള കോളുകൾ നമുക്ക് അതിലൂടെ ചെയ്യാൻ സാധിക്കും. പിന്നെ പ്രൈവറ്റ് ഷെയർ, ക്വിക്ക് ഷെയർ ഇപ്പോൾ എല്ലായിടത്തും നമുക്കറിയാം. അതിൽ തന്നെ പ്രൈവറ്റ് ഷെയർ നിങ്ങൾക്ക് ഇവിടെ കാണാം. പ്രൈവറ്റ് ഷെയറിലൂടെ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അവരത് എത്ര നേരം കാണണം, എങ്ങനെ ഡിലീറ്റ് ആവണോ വേണ്ടയോ അതൊക്കെ നിശ്ചയിക്കാൻ പറ്റും. സോ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ സാധിക്കും. പിന്നെ സാംസങ് പാസ്, നമ്മുടെ പാസ്വേഡുകളും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് ഇതിലേക്ക് സേവ് ചെയ്ത് വെക്കാം. ഫിംഗർ പ്രിന്റ് ആണ് വരുന്നത്. സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സെൻസർ. ഇത് വെച്ചുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ലോഗിൻ ചെയ്യാൻ സാധിക്കും സാംസങ് പാസ് ഉപയോഗിച്ച്. ഇനി പിൻ ആപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗാലറി ഓപ്പൺ ചെയ്തിട്ട് നമ്മളൊരാൾക്ക് ഫോൺ കൊടുക്കുകയാണ് നോക്കാൻ. അപ്പോൾ നമ്മൾ ഈ ഗാലറി ഇങ്ങനെ പിൻ ആപ്പ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് പിൻ ചെയ്ത് കൊടുത്താൽ അവർക്ക് പിന്നെ ഇത് ബാക്ക് അടിച്ചാലും ഹോം അടിച്ചാലും ഒന്നും പുറകോട്ടൊന്നും പോവില്ല. ലോക്കാണ് അവിടെ. ഈ ഗാലറിയിൽ അവർ ലോക്കാണ്. ഇനി ഇതിൽ നിന്ന് പുറകോട്ട് പോകണമെങ്കിൽ നമ്മൾ റീസെന്റും ബാക്ക് ബട്ടണും ഒരുമിച്ച് പ്രസ് ചെയ്ത് പിടിക്കണം. എന്നിട്ട് നമ്മൾ പാറ്റേൺ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്താണ് കൊടുത്തിരിക്കുന്നത് അത് അപ്ലൈ ചെയ്താൽ മാത്രമേ ഇതിൽ നിന്ന് പുറകോട്ട് അല്ലെങ്കിൽ എക്സിറ്റ് ആവാൻ പറ്റുള്ളൂ പിൻ ആപ്പിൽ നിന്ന്.
സോ നല്ലൊരു പ്രൈവസി ഫീച്ചറാണ്. അതേപോലെ ഓട്ടോ ബ്ലോക്കർ, നമ്മൾ അറിയാതെ ഏതെങ്കിലും ആപ്പിലേക്ക് ഇൻസ്റ്റാൾ ആവുന്ന പരിപാടിയൊക്കെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓട്ടോ ബ്ലോക്കർ നമുക്ക് ഓൺ ചെയ്ത് വെക്കാം. സോ ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ഈ ഗാലക്സി A16 ഫീച്ചേഴ്സ് ആയിട്ട് വരുന്നുണ്ട്. ഇത് കൂടാതെ ഒരുപാടുണ്ട്. ഞാൻ 2-3 നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി എടുത്ത് പറഞ്ഞു എന്ന് മാത്രം. സോ അപ്പോൾ ഈ ഫോണിന്റെ പ്രധാനപ്പെട്ട എല്ലാ ഘടകങ്ങളും ഞാൻ പറഞ്ഞു. ഡിസൈൻ അത്യാവശ്യം നന്നായിരിക്കുന്നു, ഡിസ്പ്ലേ കാണിച്ചു, ഞാൻ ക്യാമറ പറഞ്ഞു, അതേപോലെ തന്നെ പെർഫോമൻസ്, ബാറ്ററി, എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ ഒരു സാധാരണ യൂസിന് ഈ പറഞ്ഞ എല്ലാ സാംസങ് സ്പെഷ്യൽ ഫീച്ചറുകൾ അടക്കം ഒരു ഫോൺ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ A സീരീസിലെ ഫോൺ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും പരിഗണിക്കാം. A15നേക്കാൾ കുറച്ചുകൂടി ബെറ്റർ ആയ രീതിയിലാണ് A16 നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഗാലക്സി A16 5G 18,999 ഇതിൻ്റെ ഓഫർ പ്രൈസ് ആയിട്ട് അവരെന്നോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാം. സോ അപ്പോൾ നിങ്ങളിത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഷോപ്പിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങിക്കാം. സോ ഗാലക്സി A16 കാര്യങ്ങൾ ഇതൊക്കെയാണെന്ന് ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റായിട്ട് ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളൊക്കെ പരിശോധിച്ചതിന് ശേഷം താല്പര്യമായെങ്കിൽ തീർച്ചയായിട്ടും നോക്കാവുന്നതാണ്. സോ അത്രയുമാണ് ഗാലക്സി A16 5G എന്ന ഫോണിൻ്റെ ഒരു ഷോർട്ട് അൺബോക്സിംഗ് വീഡിയോ എങ്ങനെയാണെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റിൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. ബൈ.